अनुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन्निधि नामिने नमस्ते सरस्वती देवे गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय तत्भक्ताय नमः। श्री प्रभुपाद की जय गुरुराज की जय। दाय पर प्रेमानंदे हरे हरे कृष्ण मदे गबंधु मत्संगिन मद्गुरो मन्महादना निष्ठारकमद्भाग्या मदानंदा नमोस्तुते। ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 1-ാം ശ്ലോകം 25. ഈ ശ്ലോകത്തില് പ്രിയവ്രത മഹാരാജാവിന്റെ 10 പുത്രന്മാരുടെ പേരുകളാണ്. നമോ ഭഗവതേ വാസുദേവായ. അഗ്നീന്ദ്രേത്മജിഹ്വയജ്ഞബാഹു മഹാവീരാ ഹിരണ്യരേതോ ധൃതപൃഷ്ടാ സവനവേദാതിഥി ഗോത്ര കവയ ഇതി സർവ ഏകാഗ്നിനാമാനാം. അഗ്നീന്ദ്രേ ഇത്മഹ ജിഹ്വാ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേതാ കൃതപൃഷ്ടാ സവനമേധാതി വിധി സവനമേധാതി വിധിഹോത്ര കവയ ഇതി സർവ ഏകാഗ്നിനാമാനഃ. ഓരോരാൾക്കാരുടെ പേരാണ്, പേര് ചൊല്ലുന്നതെന്ന് തോന്നുന്നു. ഓരോരാളുടെ പേര് ഇവിടെ വേർഡ് ടു വേർഡ് മീനിങ്ങിൽ കൊടുത്തിട്ട് അഗ്നീന്ദ്ര ഇത്മജിഹ്വ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേത കൃതപൃഷ്ട സവന മേധാതിഥി വീതിഹോത്ര കവയ ഇതി പ്രകാരം. അപ്പോ ഇത്രയും ആൾക്കാരുടെ പേരാണ്. അപ്പൊ പേര് വേർഡ് ടു വേർഡ് മീനിങ്ങിലെ പേര് നോക്കി വായിക്കുന്നതാണ് കുറച്ചുകൂടി എളുപ്പം. അഗ്നീന്ദ്രാത്മജിഹ്വ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേതാ കൃതപൃഷ്ട സവനാമേധാതിഥി വീതിഹോത്ര കവയ ഇതി സർവേ ഏവാഗ്നിനാമാനഃ. ഓരോരാളുടെ ഇഷ്ടത്തിന് വായിച്ചോ. അപ്പൊ കുറച്ചുകൂടി എളുപ്പമാവുക ഈ വേർഡ് ടു വേർഡ് മീനിങ്ങിലുള്ള പേരാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ നമ്മൾ ഏതെങ്കിലും കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോ പേരിന്റെ പകുതി അവിടെ കട്ടാവും അല്ലെ. ഹിരണ്യരേത, അങ്ങനെ മഹാവീര എല്ലാം അങ്ങനെ 2 വേർഡുകളിൽ ചേർന്നിട്ടുള്ള ഒരു പേരാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഗ്നീന്ദ്രാത്മജിഹ്വാ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേതാ കൃതപൃഷ്ടാ സവനാമേധാതിഥി
हिरण्यरेधो विधिहोत्रा कवयः इति सर्व एवाग्निनामानः विधिहोत्रा कवय इति सर्व പ്രാവശ്യം കൂടി ചൊല്ലാൻ വേർഡ് ടു വേർഡ് മീനിങ്ങിലെ പേരാണ് വായിക്കുന്നത്. അഗ്നീന്ദ്രായിത്മജിഹ്വ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേതാകൃതപൃഷ്ടാ സവനാമേതാദിതി വിധിഹോത്രാ കവയഃ ഇതി സർവ ഏവാഗ്നിനാമാനഃ ഹരേ കൃഷ്ണ പ്രഭുജി. ദേവസേവായ അഗ്നീന്ദ്ര മാലതി ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അഗ്നിദ്രയിത്മജിഹ്വായ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേധോ ഘൃത പൃഷ്ടാ സവന മേധാതിഥി വീതി ഹോത്രകവയ ഇതി സർവ ഏവാഗ്നിനാമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അഗ്നീന്ദ്ര ഇത്മജിഹ്വ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേതോ ഹൃത പൃഷ്ട സവനമേധാദിതി വിധിഹോത്ര കവയ ഇതി സർവ ഏവാഗ്നിനാമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. കേട്ടില്ലേ പ്രഭുജി? പഞ്ചമാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അഗ്നിദ്രായിത്മജിഹ്വാ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേതാകൃതപൃഷ്ട സവനമേതാതിഥി വിധിഹോത്രാ കവയ ഇതി സർവേ ഏവാഗ്നി നാമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ആഗ്നേത്രായിത്മജിഹ്വാ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേതാകൃതപൃഷ്ട സവനമേധാതിഥി വിധിഹോത്രാ കവയ ഇതി സർവേ ഏവ അഗ്നിനാമാനഃ. കൃഷ്ണ പ്രഭുജി. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അഗ്നിദ്രൈത്മജിഹ്വ ബാഹു മഹാവീര ഹിരണ്യ യോകൃത പൃഷ്ട സവനമേധാതി വിധിഹോത്ര കവയ ഇതി സർവത്ര ഏവാഗ്നി നാമനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ അഗ്നീന്ദ്രയിത്മജിഹ്വാ യജ്ഞബാഹു മഹാവീര്യ വീര ഹിരണ്യരേ കാണാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ പ്രഭുജി. കേട്ടിനാ? ലാസ്റ്റ് ഭാഗങ്ങൾ കേട്ടില്ല. ശരി. ഹരേ രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ
अग्निद्रेत्मजिह्वा यज्ञबाहु महावीर हिरण्यरेदो मृगदुष्टसवनमेधादिहोत्रकवय इति सर्व एवाग्निनामानां रेखा हरे कृष्ण वत्सलायम माता जी चलो हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। अग्नेन्द्रियदिग्मजिह्वा यज्ञबाहु महावीर हिरण्य रेदो घृता पृष्ठ सवनमेधादिति वीदिहोत्र कवय वीरेन्द्र सर्व एवाग्निनामाना। हरे कृष्णा प्रभु जी। हरे कृष्ण निर्मला माता जी चलो हरे कृष्ण हरे कृष्ण प्रभु जी। चलो ओम नमो भगवते वासुदेवाय। अग्निद्रेदमजिह्वा यज्ञबाहु महावीर हिरण्यरेतो घृतपृष्ठसवनमेधातिथि वीदिहोत्र कवय इति सर्व एवाग्निनामानः। हरे कृष्ण प्रभु जी। हरे पद्मावती माता जी चलो हरे कृष्णा प्रभु जी। हरे ओम कृष्ण नमो भगवते वासुदेवाय। आग्निद्रयज्ञजिह्वा यज्ञबाहु महावीर हिरण्यरेता सुतपृष्ठ सवनमेधादिहोत्रा कवय इति सर्व एवाग्निनामानः। हरे कृष्णा प्रभु जी। हरे कृष्ण तनुप्रति माता जी चलो हरे कृष्णा प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। अग्निद्रेत्मजिह्वयज्ञबाहु महावीर हिरण्यरेतो हृतपृष्ठसवनमेधातिथि वीतिहोत्र कवय इति सर्व एवाग्निनामानः। हरे कृष्णा प्रभु जी। हरे कृष्ण तंगमणि माता जी चलो हरे कृष्णा प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। अग्नीन्द्रेत्मजिह्वयज्ञबाहु महावीर हिरण्य रेतो कृतपृष्ठ सवन मेधातिदिवीदिहोत्र कवय इति सर्व एवाग्निनामानः। हरे कृष्णा। हरे कृष्ण रमणी माता जी हरे कृष्ण हरे हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। अग्निद्रेद्मजिह्वयज्ञबाहु महावीर हिरण्यरेदो घृतपृष्ठा सवनमेधोत्तिदि वीदिहोत्रकवय इति सर्व एवाग्निनामानः। हरे कृष्णा। शारदा शिव माता जी हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। अग्नीन्द्र इत्मज्जिह्वयज्ञबाहु महावीर हिरण्यरेदो घृतपृष्ठ सबल मेधादिति वीदिहोत्र कवय इति सर्व एवाग्निनामानः। हरे कृष्ण माता जी हरे हरे कृष्ण कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। अग्निद्रेत्मजिह्वा यज्ञबाहु महावीर हिरण्यरेदो घृतपृष्ठ सवनमेधा तिदिवीदिहोत्र कवय इति सर्वन एवाग्निनामानः। हरे कृष्णा प्रभु जी। हरे कृष्ण भारती माता जी हरे कृष्ण हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। अग्निध्रेत्मजिह्वा यज्ञबाहु महावीर हिरण्यरेदो घृतपृष्ठसवनमेधादिहोत्र कवयो इति सर्व एवाग्निनामानः। हरे कृष्णा। हरे वसंता माता जी हरे कृष्ण हरे कृष्णा प्रभु जी। हरे ओम नमो भगवते वासुदेवाय। अग्नीन्द्र इत्मजिह्वा यज्ञबाहु महावीर हिरण्यरेदा कृतपृष्ठ सवन मेधादिति वीदिहोत्र कवय इति सर्व एवाग्नि नामानः। हरे कृष्णा प्रभु जी। हरे कृष्ण शारदा जी नंबूदिरी माता जी हरे कृष्णा प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। अग्निद्रेत्मजिह्वा यज्ञबाहो महावीर हिरण्यरेदो घृतपृष्ठ सवनमेधादिति वीदिहोत्र कवय इति सर्व एवाग्निनामानः। हरे कृष्णा प्रभु जी। हरे कृष्ण शोभा माता जी चलो
ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവത് വാസുദേവായ. അഗ്നീന്ദ്ര മഹാവീര ഹിരണ്യരേദാഹൃതപൃഷ്ട സവനമേധാദിതി വിധിഹോത്ര ഹരേ കൃഷ്ണ പ്രഭുജി. വത്സലശാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അഗ്നിദ്രിത്വജിഹ്വാ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേതോ ഘൃതപൃഷ്ട സവനമേധ തിഥി വിധിഹോത്ര കവയ ഇതി സർവ ഏവാഗ്നിനാമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. അഗ്നി എന്താണ്? അഗ്നീന്ദ്രൻ. യജ്ഞജിഹ്വൻ യജ്ഞബാഹു മഹാവീര മഹാവീരൻ ഹിരണ്യരേതഃ ഹിരണ്യരേതസ് ഘൃതപൃഷ്ടൻ സവനൻ മേധാദിതി വീതിഹോത്രൻ കവയഃ കവി ഇതി പ്രകാരം സർവേ ഇവരെല്ലാവരും ഏവ തീർച്ചയായും അഗ്നി നാമാനഃ നാമങ്ങൾ ഭക്തിദാനസ്വാമിശ്രീ പ്രിയവ്രത മഹാരാജാവിന്റെ 10 പുത്രന്മാരുടെ പേരുകൾ. അഗ്നീന്ദ്രൻ, യുത്മജിഹ്വൻ, യജ്ഞബാഹു, മഹാവീരൻ, ഹിരണ്യരേതസ്, ഘൃതപൃഷ്ടൻ, സവനൻ, മേധാദിതി, വീതിഹോത്രൻ, കവി എന്നിങ്ങനെയായിരുന്നു. ഈ നാമങ്ങളെല്ലാം അഗ്നിദേവന്റെ പര്യായങ്ങളാണ്. ഇതാണ് 10 പുത്രന്മാരുടെ പേര്. അഗ്നിദേവന്റെ വിവിധ പേരുകളാണ്, പര്യായങ്ങളാണെന്നാണ് പറയുന്നത്. 26ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേഷാം കവിർമഹാവീര സവനായിത്രയ ആസന്നൂർധരേതസസ്ത ആത്മവിദ്യായമർഭ ഭാവാദാരഭ്യ കൃതപരിചയാ പാരമഹംസ്യമേവാശ്രമം വചൻ. ഏതേഷാം കവിർമഹാവീരാഃ സവനായിത്രയ ആസന്നൂർധേരസ്ത ആത്മവിദ്യാമർഭഭാവാദാരഭ്യ കൃതപരിചയഃ പാരമഹംസ്യമേവാശ്രമം അപജൻ. നേരത്തെ ചൊല്ലാം, ബാക്കിയുള്ളവർ ചൊല്ലും. ശോഭാ പ്രദീപ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേഷാം കവിർമഹാവീര സവന ഇതി ത്രയ ആസുന്നൂർധരേതസ തേ ആത്മവിദ്യാമർഭഭാവാദാര കൃതപരിചയാ പാരമഹംസ്യമേവാശ്രമമഭജൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേഷാം കവിർമഹാവീരഃ സേവന ഇതി ത്രയ ആസന്നൂർധരേതസസ്ത ആത്മവിദ്യായാമർഭഭാവാദാരഭ്യ കൃതപരിചയാ പാരഹംസ്യമേവാശ്രമമഭജൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേഷാം കവിർമഹാവീര സവന ഇതി ത്രയ ആസന്നൂർധരേതസസ്ത ആത്മവിദ്യായമർഭഭാവാദാരഭ്യ കൃതപരിചയാ പാരമഹംസ്യമേവാശ്രമമഭജൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഗീതാസി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ.
एतेषां कविर्महावीर सवन इति त्रय आसन्नूर्ध्वरेतस्स्त आत्मविद्यायामर्भभावादारभ्य कृतपरिजया पारमहंस्यमेवाश्रम भजन्. हरे कृष्ण प्रभुजी. ഹരേ കൃഷ്ണ. വിദ്യാവിദ്യസ്മൃതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേഷാം ഹവിർമഹാവീര സവനായിത്രയാസൻ ഊർധരേതസ്താത ആത്മവിദ്യായാം അർഭഭാവാദാരഭ്യ കൃതപരിജയാ പാരഹംസം ഏവാശ്രമം അഭജൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജയ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभुजी. ओम नमो भगवते वासुदेवाय. एतेषां कविर्महावीरः सवन इति त्रय आसन्नूर्ध्वरेतसस्त आत्मविद्यायामर्भभावादारभ्य कृतपरिजयाः पारमहंस्यमेवाश्रममभजन्. हरे कृष्ण प्रभुजी. ഹരേ കൃഷ്ണ. പിന്നെ പദാനുപദാർത്ഥം ഉയർത്തുമ്പോൾ ഏതേഷാം ഇവരുടെ കവിഹി കവി മഹാവീരഃ മഹാവീരൻ സവനഃ സവനൻ ഇതി ഇപ്രകാരം ത്രയഃ മൂന്ന് ആസൻ ആയിരുന്നു ഊർധരേതസഃ പരിപൂർണ ബ്രഹ്മചര്യം തേ അവർ ആത്മവിദ്യായാം അതീന്ദ്രിയജ്ഞാനത്തിൽ അർഭഭാവ ബാല്യം മുതലേ ആരഭ്യ ആരംഭം കൃതപരിചയ വളരെ നല്ല ജ്ഞാനമുള്ള പാരമഹംസ്യാം മനുഷ്യ ജീവിതത്തിന്റെ അത്യുന്നതമായ ആധ്യാത്മിക പരിപൂർണതയെ നിശ്ചയമായും ആശ്രമം ക്രമം അഭജൻ നിർവഹിച്ചു. പ്രവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി. ഈ 10 പേരിൽ കവി മഹാവീരൻ സവനൻ എന്നിവർ പരിപൂർണ ബ്രഹ്മചര്യത്തിൽ ജീവിച്ചു. ബാല്യം മുതലേ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് പരിത്യാഗ ജീവിതത്തിൽ നിപുണരായ അവർ പരമഹംസപദം പ്രാപിച്ചു. നേരത്തെ പറഞ്ഞിട്ടുള്ള 10 പേരില് 3 പേരെ കുറിച്ച് പറയുന്നത് അല്ലെ. കവി മഹാവീരൻ സവനൻ എന്നിവർ പരിപൂർണ ബ്രഹ്മചര്യത്തിൽ ജീവിച്ചു എന്ന് ഭാവാത്മി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. ഊർധരേതസഹ എന്ന വാക്ക് ഈ ശ്ലോകത്തിൽ വളരെ അർത്ഥവത്താണ്. ലൈംഗിക ജീവിതം നിയന്ത്രിക്കാനും ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുവായ ശുക്ലം സ്ഫലിപ്പിച്ച് പാഴാക്കാതെ സഞ്ചയിച്ച് ബുദ്ധിയെ ശക്തിപ്പെടുത്താനും കഴിവുള്ളവനെയാണ് ഊർധരേതസൻ എന്ന പദം പ്രതിപാദിക്കുന്നത്. ലൈംഗിക ജീവിതം പൂർണ്ണമായി നിയന്ത്രിക്കാൻ ശക്തിയുള്ള ഒരാൾക്ക് ബുദ്ധി ഉപയോഗിച്ച് പ്രത്യേകിച്ചും ഓർമ്മശക്തിയിൽ അത്ഭുതകരമായി പ്രവർത്തിക്കാൻ കഴിയും. അപ്രകാരം ഗുരുവിൽ നിന്ന് ഒരിക്കൽ ശ്രവിക്കുന്ന വൈദികോപദേശം ശിഷ്യന്മാർക്ക് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാതെ വൈദിക കാലത്ത് ഗ്രന്ഥങ്ങൾ രൂപം പ്രാപിച്ചിരുന്നില്ല. പദാനുപദ അർത്ഥം ഓർമ്മിക്കാൻ കഴിഞ്ഞിരുന്നു. അർഭഭാവാത് എന്നാണ് അർത്ഥവത്തായ മറ്റൊരു വാക്ക്. ബാല്യകാലം മുതലേ എന്നാണ് ഇതിനർത്ഥം. കുട്ടികളോട് വളരെ സ്നേഹവാത്സല്യങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ മുതലേ എന്നൊരർത്ഥം കൂടി ഈ വാക്കിനുണ്ട്. മറ്റു വാക്കുകളിൽ മറ്റുള്ളവരുടെ ഗുണത്തിനു വേണ്ടി അർപ്പിക്കപ്പെട്ട ജീവിതമാണ് പരമഹംസ ജീവിതം. ഒരു പിതാവ് തന്റെ പുത്രനോടുള്ള സ്നേഹത്താൽ പലതും ത്യജിക്കുന്നത് പോലെ മഹാസന്യാസികൾ മനുഷ്യ സമൂഹത്തിന്റെ പ്രയോജനത്തിന് വേണ്ടി അവരുടെ എല്ലാവിധ ശാരീരിക സുഖങ്ങളും ബലികഴിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 6 ഗോസ്വാമിമാരെ സംബന്ധിച്ചുള്ള ഒരു ശ്ലോകമുണ്ട്. തൂർണമശേഷമണ്ഡലപതി ശ്രേണീം സദാ തുച്ഛവ ഭൂത്വാദീന ഗണേശ ഗൗ കരുണയാ കൗപീന കന്ദാശ്രിതോ തൂർണമശേഷമണ്ഡലപതി ശ്രേണീം സദാ തുച്ഛവ ഭൂത്വാദീന ഗണേശ ഗൗ കരുണയാ കൗപീന കന്ദാശ്രിതോ. പാവങ്ങളായിട്ടുള്ള പതിതാത്മാക്കളോടുള്ള അനുകമ്പ മൂലം 6 ഗോസ്വാമിമാർ അവരുടെ
മന്ത്രിസമാനങ്ങളായ ഉന്നത പദവികൾ ഉപേക്ഷിച്ച് വിഷാന്തയികളായി പ്രതിജ്ഞയെടുത്തു. ശാരീരിക ആവശ്യങ്ങൾ കഴിയുന്നത്ര പരിമിതപ്പെടുത്തിയ അവർ കൗപീനധാരികളായി ഭിക്ഷാപാത്രമെടുത്തു. അപ്രകാരം അനവധി വൈഷ്ണവ സാഹിത്യങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിലൂടെയും പ്രസിദ്ധീകരിക്കുന്നതിലൂടെയും ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ ആജ്ഞ പാലിച്ച് വൃന്ദാവനത്തിൽ വസിച്ചു. ഷഡ്ഗോസ്വാമിമാരെ കുറിച്ചിട്ടുള്ള ഷഡ്ഗോസ്വാമി അഷ്ടകത്തിലെ ഒരു വരികളാണ്. അവര് അങ്ങനെ ഏറ്റവും ഉയർന്ന പദവിയിൽ നിന്ന് വന്നിട്ടും ഏറ്റവും ലളിതമായിട്ടുള്ള ജീവിതം നയിച്ച് കൃഷ്ണാപദം പ്രചരിപ്പിക്കുകയുണ്ടായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുകയുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 27-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മിന്നുഹാവശമശീലഃ പരമർശയ സകല ജീവാൻ നികായ വാസസ്യ ഭഗവതോ വാസുദേവസ്യ ബീദാനാം. ശരണഭൂതസ്യ ശ്രീമച്ചരണാരവിന്ദ വിരത സ്മരണാവികളിത പരമ ഭക്തിയോഗാനുഭാവേന പരിഭാവിതാന്തർഹൃദയാദിഗതേ ഭഗവതി സർവേഷാം ഭൂതാനാത്മഭൂതേ പ്രത്യഗാത്മന്യേവാത്മ നാസ്താദാത്മ്യാവശേഷണ സമീയുഃ. ഉപശമശീലാ പരമർഷയാ സകല ജീവൻ നികായ വാസസ്യ ഭഗവതോ വാസുദേവസ്യ ബീദാനാം. ശരണഭൂതസ്യ ശ്രീമച്ചരണാരവിന്ദാവിരത സ്മരണാവികളിത പരമ ഭക്തിയോഗാനുഭാവേന പരിഭാവിതാന്തർഹൃദയാദിഗതേ ഭഗവതി സർവേഷാം ഭൂതാനാമാത്മഭൂതേ പ്രത്യഗാത്മന്യേവാത്മനസ്താദ്യാത്മമ വിശേഷണ സമീയുഃ. തസ്മിൻ ആ പരമഹംസാശ്രമത്തിൽ തീർച്ചയായും വളരെ വികസിച്ച നിശ്ചയമായും ഉപശമശീല ജീവിതത്തിന്റെ പരിത്യാഗക്രമം പരമർഷിയ മഹാമുനിമാർ സകലായെല്ലാം ജീവസത്തുക്കളുടെ നികായ മൊത്തത്തിൽ ആവാസസ്യ വസതി ഭഗവതഃ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാന്റെ വാസുദേവ ഭഗവാൻ ബീദാനാം ഭൗതികാസ്ത്രത്തെ ഭയപ്പെടുന്നവരുടെ ശരണഭൂതസ്യ ഏക ശരണമായവൻ ശ്രീമദ് ഭഗവത് പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാൻ ശരണ അരവിന്ദപാദം അവിരത നിരന്തരം സ്മരണ ഓർമ്മിക്കുക അവിഗളിത പൂർണ്ണമായും കളങ്കപ്പെടാത്ത പരമോന്നത ഭക്തിയുടെ സേവനത്തിന്റെ അനുഭാവേന ശക്തിയാൽ പരിശുദ്ധമാക്കപ്പെട്ടു. അന്തഃ ഉള്ളിൽ ഹൃദയം അധികതയെ ദർശിച്ചു. ഭഗവതി പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാൻ സർവേഷാം എല്ലാവരുടെയും ഭൂതാനാം ജീവസത്തകൾ ആത്മഭൂതയെ ശരീരത്തിനോട് സ്ഥിതി ചെയ്യുന്നു. പ്രത്യക്ഷത്തിൽ ആത്മനേ പരമോന്നത പരമാത്മാവ് ഏവ നിശ്ചയമായും ആത്മാവിന്റെ താതാത്മ്യം യോഗ്യതാപരമായ തുല്യത അവിശേഷേണ വ്യത്യസ്തതകളില്ലാത്ത സമീഹു ബോധ്യപ്പെട്ടു. കീർത്തനം ഭാവാർത്ഥം സ്വാമി. അപ്രകാരം ജീവിതത്തിന്റെ ആരംഭം മുതലേ പരിത്യാഗക്രമത്തിൽ സ്ഥിതി ചെയ്ത അവർ മൂവരും തങ്ങളുടെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ സമ്പൂർണമായി നിയന്ത്രിച്ച് മഹാവിശുദ്ധരായി. അവർ എല്ലായ്പ്പോഴും അവരുടെ മനസ്സുകളെ സമഗ്ര ജീവസത്തുകളുടെയും വിശ്രമസ്ഥാനവും ആയതിനാൽ വാസുദേവൻ എന്ന് പ്രസിദ്ധനുമായ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ഏകാഗ്രമാക്കി അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളിൽ നിരന്തരം ധ്യാനിക്കുക മൂലം പ്രിയവ്രത മഹാരാജാവിന്റെ ഈ 3 പുത്രന്മാരും ഭക്തിയുത സേവനത്തിൽ ഉന്നതി നേടി. ഭക്തിയുത സേവനത്തിന്റെ ശക്തിയാൽ അവർക്ക് എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാനെ പ്രത്യക്ഷത്തിൽ ദർശിക്കുവാനും യോഗ്യതാപരമായി അവരും അദ്ദേഹം തമ്മിൽ ഒരു ഭിന്നതയുമില്ലെന്ന് ബോധ്യമാക്കാനും സാധിച്ചു.
ഭാവാർത്ഥമിസ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. സന്യാസ ജീവിതക്രമത്തിലെ ഏറ്റവും ഉന്നതമായ തലമാണ് പരമഹംസവദം. സന്യാസത്തിൽ പരിത്യാഗ ജീവിതക്രമത്തിൽ 4 തലങ്ങൾ: കുടീചക, ബഹൂതക, പരിവ്രാജകാചാര്യ, പരമഹംസ എന്ന് പറയുന്നത് സന്യാസ ജീവിതത്തിൽ തന്നെ 4 തലങ്ങളുണ്ടെന്ന്. വൈദിക സമ്പ്രദായം അനുസരിച്ച് സന്യാസക്രമം സ്വീകരിക്കുന്ന ഒരുവൻ അവന്റെ ഗ്രാമത്തിന് വെളിയിൽ ഒരു പർണശാലയിൽ വസിക്കുകയും അവന്റെ ആവശ്യങ്ങളെല്ലാം, പ്രത്യേകിച്ച് ഭക്ഷണം, ഗൃഹത്തിൽ നിന്നും നൽകപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് കുടീചിക തലം. കൂടുതൽ പുരോഗതി ആർജിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അവൻ ഗൃഹത്തിൽ നിന്നും യാതൊന്നും സ്വീകരിക്കില്ല. പകരം അവന് ആവശ്യമുള്ളതൊക്കെ, പ്രത്യേകിച്ചും ആഹാരം, പല സ്ഥലങ്ങളിൽ നിന്നും സ്വയം ശേഖരിക്കും. ഈ സമ്പ്രദായം മധുക്കരി എന്ന് വിളിക്കപ്പെടും. തേനീച്ചകളുടെ തൊഴിൽ എന്നാണ് സാഹിത്യപരമായി ഇതിനർത്ഥം. വൃന്ദാവനത്തിലൊക്കെ സാധുക്കളൊക്കെ ഓരോ വീടുകളിലൊക്കെ വരും ഏകാദശി കഴിഞ്ഞ് ദ്വാദശി ദിവസം. ഇതാണ് മധുക്കരി എടുക്കാനായിട്ട് വരും. എന്താ പറഞ്ഞാൽ തേനീച്ചകള് തേന് സംഭരിച്ച് എടുക്കുന്നത് പോലെ, അല്ലെ, ഓരോ പൂക്കളിൽ പോയിട്ട് തേനെടുക്കും. അല്ലെ, അതുപോലെ പല സ്ഥലങ്ങളിലും പോയിട്ട് ഭക്ഷണ സാധനങ്ങൾ. തേനീച്ചകൾ ഓരോ പുഷ്പത്തിൽ നിന്നും അല്പം തേന് ശേഖരിക്കുന്ന പോലെ സന്യാസി വീടാന്തരം കയറി ഇറങ്ങി കുറേശ്ശെ ഭക്ഷണം യാചിച്ചു വാങ്ങും. ഒരു ഗൃഹത്തിൽ നിന്നും അവൻ അധികം സ്വീകരിക്കരുത്. ഓരോ ഗൃഹത്തിൽ നിന്നും അല്പം മാത്രം യാചിച്ച് സ്വീകരിക്കണം. ഇതാണ് ബഹൂതക തലം. സന്യാസിക്ക് പിന്നെയും കൂടുതൽ അനുഭവജ്ഞാനം ഉണ്ടാകുമ്പോൾ അവൻ വാസുദേവ ഭഗവാന്റെ മഹിമകൾ പ്രചാരണം ചെയ്യാൻ ലോകത്തിലെമ്പാടും യാത്ര ചെയ്യും. ആ ഘട്ടത്തിൽ അവൻ പരിവ്രാജകാചാര്യൻ എന്നത്. സന്യാസി അവന്റെ പ്രചരണ ജോലികൾ പൂർത്തിയാക്കി ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടി ഒരേ സ്ഥലത്ത് കർശനമായി സ്ഥിതി ചെയ്യുമ്പോഴാണ് പരമഹംസ തലത്തിലെത്തുന്നത്. ഇന്ദ്രിയങ്ങളെ പരിപൂർണമായി നിയന്ത്രിക്കുകയും ഭഗവാന് വേണ്ടി കലർപ്പില്ലാത്ത സേവനത്തിൽ മുഴുകുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ പരമഹംസ. ആയതിനാൽ പ്രിയവ്രത മഹാരാജാവിന്റെ ഈ 3 പുത്രന്മാരായ കവിയും മഹാവീരനും സവനനും ജീവിതത്തിന്റെ ആരംഭം മുതലേ പരമഹംസ തലത്തിലാണ് സ്ഥിതി ചെയ്തത്. അവരുടെ ഇന്ദ്രിയങ്ങൾ പൂർണ്ണമായും ഭഗവാന്റെ സേവനങ്ങളിൽ ഇരുന്നതിനാൽ അവയ്ക്ക് അവരെ ശല്യം ചെയ്യാൻ കഴിയുമായിരുന്നു. ആകയാൽ ഈ 3 സഹോദരന്മാർ ഇവിടെ ഉപശമശീല എന്ന് വിശേഷിക്കപ്പെട്ടു. ഉപശമം എന്നാൽ സമ്പൂർണമായി ജയിക്കുക എന്നാണ്. ഇന്ദ്രിയങ്ങളെ പരിപൂർണമായി കീഴടക്കിയവരായതിനാൽ അവർ മഹാമുനിമാരും മഹാവിശുദ്ധരുമായി അറിയപ്പെടും. ജിതേന്ദ്രിയരായതിനു ശേഷം 3 സഹോദരന്മാരും അവരുടെ മനസ്സുകളെ വാസുദേവന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ ഏകാഗ്രമാക്കി. ഭഗവത്ഗീത 7:19 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ വാസുദേവ സർവമിതി, വാസുദേവന്റെ പാദകമലങ്ങൾ സർവസ്വമാകുന്നു. വാസുദേവ് ഭഗവാൻ എല്ലാ ജീവസത്തുക്കളുടെയും സംഭരണിയാകും. ഈ ലൗകിക സൃഷ്ടി സംഹരിക്കപ്പെടുമ്പോൾ എല്ലാ ജീവജാലങ്ങളും മഹാവിഷ്ണുവിന്റെ ശരീരത്തിൽ അലിഞ്ഞു ചേർന്നുള്ള ഗർഭോദകശായി വിഷ്ണുവിന്റെ പരമോന്നത ശരീരത്തിൽ പ്രവേശിക്കും. ഈ 2 വിഷ്ണു തത്വങ്ങളും വാസുദേവ തത്വങ്ങളാകയാൽ മഹാമുനികളായ കവിയും മഹാവീരനും സവനും വാസുദേവ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സദാ ഏകാഗ്രചിത്തരായി ഹൃദയത്തിനുള്ളിലുള്ള പരമാത്മാവ് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനാണെന്ന് മനസ്സിലാക്കാനും തങ്ങളുടെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിൻ്റെതിനോട് ചേർത്ത് തിരിച്ചറിയാനും ഈ രീതിയിൽ അവർക്ക് സാധിച്ചു. ഭക്തി സേവനത്തിൽ കലർപ്പില്ലാത്ത നിർവഹണത്തിലൂടെ ഒരുവനെ അവന്റെ ആത്മാവിനെ സമ്പൂർണമായി സാക്ഷാത്കരിക്കുവാൻ കഴിയുമെന്നാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള പരമഭക്തി യോഗം എന്ന പദത്തിന്റെ അർത്ഥം ഭഗവത്ഗീതയിൽ വിവരിച്ചിട്ടുള്ളതുപോലെ വാസുദേവ സർവമിതി സമഹാ. ഈ ജീവിത സത്തയ്ക്ക് കലർപ്പറ്റ ഭക്തിയുത സേവനത്തിലൂടെയുള്ള ഭഗവത് സേവനമല്ലാതെ മറ്റൊരു താല്പര്യവും ഇല്ലെന്നാണ്. പരമഭക്തിയോഗത്തിലൂടെ പ്രേമയുധ സേവനത്തിന്റെ അത്യുത്കൃഷ്ട തലത്തിലേക്ക് സ്വയം ഉയർത്തുന്നതിലൂടെ ഒരുവന് ജീവിതത്തിന്റെ ശരീരസങ്കല്പത്തിൽ നിന്നും സ്വാഭാവികമായി വിടുതൽ നേടാനും പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനെ മുഖത്തോട് മുഖം ദർശിക്കുവാനും കഴിയും. ബ്രഹ്മസംഹിതയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ പ്രേമാഞ്ജനച്ഛുരിത ഭക്തി വിലോചനേന
സന്തഃ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി പ്രേമാഞ്ജനച്ഛുരിത ഭക്തി വിലോചനേന സന്തഃ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. സത് അഥവാ വിശുദ്ധനായി അറിയപ്പെടുന്ന ഒരു ഉന്നത ഭക്തന് സർവദാ അവന്റെ ഹൃദയത്തിനുള്ളിൽ പരമദിവ്യ കൃഷ്ണനായ ഭഗവാനെ അഭിമുഖം കാണാൻ കഴിയും. കൃഷ്ണൻ ശ്യാമസുന്ദരൻ, അദ്ദേഹത്തിന്റെ സമഗ്ര ഭാഗത്താൽ സ്വയം വിസ്തരിക്കുന്നതിനാൽ ഭക്തന് അദ്ദേഹത്തെ സദാ അവന്റെ ഹൃദയത്തിൽ കാണാൻ കഴിയും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി ത്വം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ് ജയ ഗുരുരാജ് ഹരേ ഹരേ. ഇന്നലെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ നോക്കിയിട്ടുള്ളത് ബ്രഹ്മാവ് ഇതൊക്കെ ഉപദേശിച്ചു. ദേവവ്രത മഹാരാജാവ് ആ ബ്രഹ്മാവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായി അല്ലെ പറയുന്നു. പ്രിയവ്രത മഹാരാജാവ് എല്ലാ ഭൗതിക മാലിന്യങ്ങളിലും പരിപൂർണ്ണ മുക്തനായിരുന്നെങ്കിലും അവൻ തന്റെ മേലധികാരികളുടെ ആജ്ഞകളെ ആദരിക്കുന്നതിനെ ഭൗതിക ലോകം ഭരിച്ചു. സ്വന്തം ആഗ്രഹപ്രകാരമല്ല അല്ലെ. തന്റെ മുത്തശ്ശൻ വന്ന് പറഞ്ഞപ്പോൾ അത് ഭഗവാന്റെ തന്നെ നിർദ്ദേശമാണെന്ന് പറഞ്ഞപ്പോൾ അത് അനുസരിക്കേണ്ടായിരുന്നു. പ്രഭാതൊരു വാർത്ത പറയുന്നു, ഭഗവത്ഗീത 6:47 പറയുന്നുണ്ടായി അല്ലെ. ഒരു ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു ഭക്തനാണ് ഏറ്റവും വലിയ യോഗി എന്ന്. യോഗിനാമപി സർവേഷാം മദ്ഗതീനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതി യോമാം സമയയുക്ത തമോമത. ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും അതീന്ദ്രിയ പ്രേമസേവനത്തോടെ എന്നെ ആരാധിക്കുകയും ലോകത്തിൽ എന്നോട് ഏറ്റവും ഏകോപിപ്പെട്ടവനുമാണ് എല്ലാ യോഗികളും. അത്യുത്തമ പ്രിയവ്രത മഹാരാജാവ് ആയതിനാൽ മുക്തനായ വ്യക്തിയും യോഗികളിൽ അത്യുത്തമനും ആയിരുന്നു. എന്നിട്ടും അവൻ ബ്രഹ്മദേവന്റെ ആജ്ഞ മാനിച്ച് ഉപരിപ്ലവമായി ലോകത്തിന്റെ ചക്രവർത്തിയായി. തന്റെ ഉന്നതികാരത്തോടുള്ള പ്രിയവ്രതന്റെ ഈ ബഹുമാന പ്രകടനവും അവന്റെ സാധാരണമായ യോഗ്യതകളിലൊന്നായി ശ്രീമദ് ഭാഗവത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ പറയുന്നു. ശ്രീമദ് ഭാഗവത്തില് പറയുന്നല്ലേ, ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തനെ സ്വർഗമായാലും നരകമായാലും ഒന്നും തന്നെ അവൻ ഭയപ്പെടുന്നില്ല, അവനെ ബാധിക്കുന്നതല്ല എന്ന്. എവിടെയായാലും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്താൽ മതി. നാരായണ പറയാ സർവേ നക്കുദർശന വിപരി സ്വർഗ അപവർഗ നരകേഷു അഭിതുല്യാർത്ഥ ദർശന. യഥാർത്ഥത്തിൽ പുരോഗതി പ്രാപിച്ച ഒരു ഭക്തന് ഒന്നിനെയും ഭയപ്പെടുന്നില്ല. കാരണം പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ആജ്ഞ നടപ്പാക്കാൻ അവസരം ലഭിച്ചിരിക്കുകയാണ് അവന്. പ്രിയവ്രതൻ മുക്തനായ വ്യക്തിയായിരുന്നിട്ട് ലോകകാര്യങ്ങളിലുള്ള ശരിയായ വിശദീകരണം ഇതാണ്. ഒരു മഹാഭാഗവതന് ഭൗതിക ലോകത്തിൽ ഒന്നും ചെയ്യാനില്ലെങ്കിലും അവൻ ഭക്തിയുത സേവനത്തിന്റെ ഈ 2ാം തലത്തിലേക്ക് വന്ന് ഭഗവാന്റെ മഹിമകൾ ലോകം മുഴുവൻ
പ്രചരണം ചെയ്യുന്നതും ഈ തത്വത്താൽ മാത്രമാണ്. അവരൊക്കെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ, അവർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എന്നാൽ എന്താണ്, പരദുഃഖ ദുഃഖി മറ്റുള്ള ജീവാത്മാക്കളും ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുന്നതിനെ അവരെ മോചിപ്പിക്കുവാനായിട്ട് അവര് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ കണ്ടു സന്യാസത്തില് 4 ഭാഗങ്ങൾ. അതിൽ പരിവ്രാജക ആചാര്യൻ, അല്ലെ, പ്രഭുപാദരൊക്കെ പരിവ്രാജക ആചാര്യനുള്ള പരമഹംസ തലത്തിലുള്ള തന്നെയാണ്. എന്നാല് എപ്പോഴും അല്ലെ അവസാനം വരെയും പ്രഭുപാദർ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയും പ്രഭുപാദരുടെ ശിഷ്യന്മാരും ഒക്കെ അത് തന്നെ ചെയ്തു. ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ സേവനങ്ങൾ, അല്ലെ, ഭഗവാന് തന്നെ പ്രിയപ്പെട്ടതാണ്. ഭഗവാൻ തന്നെ പറയും, ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ അങ്ങനെ ധാരാളം പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം. ധാരാളം ആൾക്കാരെ കാണാം ഭജനാനന്ദികളായിട്ട്. അവര് വൃന്ദാവനം വിട്ടിട്ട് എവിടേക്ക് പോകില്ല, വൃന്ദാവനത്തിൽ തന്നെ അവിടെ തന്നെ സ്വന്തം സാധനയൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് അവിടെ തന്നെ കഴിയും. അവർക്ക് ഭഗവാന്റെ കാരുണ്യം കൂടുതലായി ലഭിക്കില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു എന്താണ് പറയുന്നത്, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനമാണ് ഈ സങ്കീർത്തന പ്രസ്ഥാനം, അല്ലെ. അപ്പോ ഇതിന് സേവനങ്ങൾ ചെയ്യുമ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് കൂടുതൽ ഇഷ്ടമാവും, അല്ലെ. പ്രഭുപാദർ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. 24ാമത്തെ ശ്ലോകത്തിൽ പ്രധാനന്തരം പ്രിയവ്രത മഹാരാജാവ് വിശ്വകർമാവ് എന്ന പേരുള്ള പ്രജാപതിയുടെ പുത്രി ബർഹിഷ്മതിയെ വിവാഹം ചെയ്യുകയും അവൻ സൗന്ദര്യം, സ്വഭാവം, ഉദാരത തുടങ്ങിയ യോഗ്യതകളിൽ തനിക്ക് സമാനരായ 10 പുത്രന്മാരെ ജനിപ്പിച്ചു. എല്ലാവരും ഇളയവളായി ഊർജസ്വതി എന്നൊരു പുത്രിയും ജനിച്ചു. പ്രിയവ്രത മഹാരാജാവ് ബ്രഹ്മാവിന്റെ ഉപദേശങ്ങളൊക്കെ കേട്ടിട്ട് എന്താണ്, വിശ്വകർമാവ് എന്ന പ്രജാപതിയുടെ മകളെ ബർഹിഷ്മതിയെ വിവാഹം ചെയ്തു. അവരിലെ 10 പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടായി. പുത്രന്മാരുടെ പേരാണ് നമ്മളിപ്പോ 10 പേരുടെ ഇപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ എടുത്തത്, അല്ലെ. പുത്രിയുടെ പേരായിട്ട് പറഞ്ഞത് ഊർജസ്വതി എന്നൊരു പുത്രി ഉണ്ടായിരുന്നു. 10 പുത്രന്മാരും. പുത്രന്മാരുടെ പേരുകൾ നമ്മളിപ്പോൾ വായിച്ചു, അല്ലെ. അവരൊക്കെ എന്താണ് പറയുന്നത്, അഗ്നിദേവന്റെ പര്യായ പദങ്ങളാണ്. അഗ്നിദേവന്റെ വിവിധ നാമങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്, അല്ലെ. അഗ്നിദേവന്റെ പര്യായങ്ങളാണ് അഗ്നീന്ദ്രൻ, യജ്ഞജിഹ്വൻ, യജ്ഞബാഹു, മഹാവീരൻ, ഹിരണ്യരേതസ്, യുദ്ധപൃഷ്ടൻ, സവനൻ, മേധാതിഥി, വീതിഹോത്രൻ, കവി എന്നിങ്ങനെയായിരുന്നു. ഈ നാമങ്ങളെല്ലാം അഗ്നിദേവന്റെ പര്യായ പദങ്ങളാണ്. അപ്പൊ അതില് അഗ്നീന്ദ്രന്റെ പുത്രനായിട്ടാണ് നാഭി രാജാവ്. ആ നാഭി രാജാവിന്റെ പുത്രനായിട്ടാണ് ഇനി ഋഷഭദേവൻ. പ്രിയവ്രത മഹാരാജാവിന്റെ പുത്രൻ അഗ്നീന്ദ്രൻ, അല്ലെ. ഒന്നാമത്തെ നാമം അഗ്നീന്ദ്രനാണ്. ആ അഗ്നീന്ദ്രന്റെ പുത്രനായിട്ട് നാഭി മഹാരാജാവ്. ആ നാഭി മഹാരാജാവിന്റെ പുത്രനായിട്ട് ആരാ വരുന്നത്, സാക്ഷാൽ ഭഗവാൻ തന്നെ ഋഷഭദേവനായിട്ട് വരുന്നു. ഇവിടെ പിന്നീട് അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, അതിൽ 3 പേര്, അല്ലെ. 10 പുത്രന്മാരിൽ 3 പേരെന്താണ്, അവര് നൈഷ്ഠിക ബ്രഹ്മചാരികളായി ജീവിതകാലം മുഴുവൻ ബ്രഹ്മചാരികളായിട്ട് പരമഹംസം പദം പ്രാപിച്ചു. നേരത്തെ പ്രിയവ്രത മഹാരാജാവിന്റെ ആഗ്രഹം പൂർണ്ണമായിട്ടും തപശ്ശേരികൾക്കായിട്ട് മാറ്റിവെക്കാനായിരുന്നു, അല്ലെ. എന്നാൽ എന്റെ മുത്തശ്ശന്റെ അഭ്യർത്ഥന മാനിച്ച്, അല്ലെ, ഭഗവാന്റെ തന്നെ ആജ്ഞയാണെന്ന് പറഞ്ഞതുകൊണ്ട് അതനുസരിക്കില്ല. എന്നാൽ ഇവിടെ എന്താ സംശയം, അവരുടെ പുത്രന്മാർ, അല്ലെ, അവർ പ്രിയവ്രത മഹാരാജാവിന് സാധിച്ചില്ല പൂർണ്ണമായിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവരുടെ പുത്രന്മാരെ ജന്മം മുതലേ, ബാല്യം മുതലേ ബ്രഹ്മചാരികളായിട്ട് ജീവിക്കുകയുണ്ടായി. അവരുടെ പേരുകൾ എന്താണ്, കവി, മഹാവീരൻ, സവനൻ എന്നീ 3 പേരും ബാല്യം മുതലേ ബ്രഹ്മചര്യ ജീവിതം അനുഷ്ഠിച്ചു, ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചു. ഇവിടെ പ്രഭുപാദർ ഭാവാർത്ഥം പറഞ്ഞു, അമിതമായിട്ടുള്ള ലൈംഗിക ആസ്വാദനമൊക്കെ എന്താണ്, നമ്മുടെ ബുദ്ധിയെ ഇല്ലാതാക്കി തീർക്കുന്നത്. എന്നാൽ അങ്ങനെയുള്ള ഈ ബ്രഹ്മചാരിമാരൊക്കെ എന്താണ്, അവരെ മറ്റുള്ള ലൈംഗികമായിട്ടുള്ള ചിന്തകളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവര്
ഓർമ്മശക്തിയിൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുമെന്ന്. അല്ലെ, പഴയ കാലങ്ങളിലൊക്കെ ബുക്സ് ഉണ്ടായിട്ടോ ഒന്നുമല്ല അല്ലെ. എങ്ങനെയാണ് ഗുരു പറഞ്ഞു കൊടുക്കും, അതൊക്കെ ഹൃദയത്തില് അതൊക്കെ പകർത്തി വെക്കും അല്ലെ. ബ്രഹ്മാവിന് ഭഗവാൻ തേനെ ബ്രഹ്മഹൃദയാധികവി, ഭഗവാൻ ബ്രഹ്മാവിന് അറിവ് നൽകിയിട്ടത് ജ്ഞാനം, അതീന്ദ്ര ജ്ഞാനം ബ്രഹ്മാവിന്റെ ഹൃദയത്തിലാണ് പകർന്നു നൽകി. അങ്ങനെ അങ്ങനെ നോക്കിയാല് എന്താ പറയാ, ആദ്യ കാലങ്ങളിലെല്ലാം ഗുരുവിൽ നിന്നും കേട്ട്, ഗുരുവിൽ നിന്നും ചെവിയുടെ കേട്ട് അത് ഹൃദയത്തിൽ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അല്ലാതെ എന്താ പറയാ, ഇന്നത്തെ പോലെ ഇന്ന് ധാരാളം അല്ലെ ഓരോരോ പുതിയ പുതിയ ടെക്നോളജീസ് ഉണ്ട് അല്ലെ. എല്ലാം വായിക്കാനായാലും കുട്ടികൾക്ക് ലാപ്ടോപ്പും ടാബും അങ്ങനെ എല്ലായിടത്തും എന്തെങ്കിലും കാണണമെങ്കിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യണമെങ്കിൽ വേഗം പോയിട്ട് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുക, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പലതരത്തിലും കണ്ടുപിടിക്കാനും പഠിക്കാനും ഒക്കെ പലതരത്തിലുള്ള വഴികളും അല്ലെ. അപ്പൊ എന്നാല് പഴയ കാലങ്ങളിൽ എന്താണ്, ഗുരുവിൽ നിന്നും കേൾക്കുക അല്ലെ, അത് പ്രകാരമാണ് പഠിച്ചിരുന്നത്. അല്ലാതെ എഴുതിയെടുക്കാനോ അല്ലെങ്കിൽ പ്രിന്റ് ചെയ്തത് വായിക്കാനോ ഒന്നും തന്നെ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരിക്കലും ശ്രവിക്കുന്ന വൈദികോപദേശം ശിഷ്യന്മാർക്ക് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാതെ വൈദിക കാലത്ത് ഗ്രന്ഥങ്ങൾ രൂപം പ്രാപിച്ചിരുന്നില്ല, പദാനുപദാർത്ഥം ഓർമ്മിക്കാൻ കഴിഞ്ഞിരുന്നു. അർബഭാവാത് എന്നതാണ് അർത്ഥവത്തായ. അപ്പൊ ഇവിടെ പ്രഭുപാദര് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന കാലത്ത് അല്ലെ ഒന്നും തന്നെ ഉണ്ടായിരുന്നു, ഒരു ഫോണ് പോലും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഫോണിൽ ഇന്ന് പല കാര്യങ്ങളും കേൾക്കാം, കാണാം അല്ലെ, മെസ്സേജുകൾ അയക്കാം, കോൾ ചെയ്യാം, എല്ലാം. അന്നത്തെ കാലത്ത് ഫോണ് പോലും ഉണ്ടായിരുന്നില്ല. പ്രഭുപാദര് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങളും ശിഷ്യന്മാര് കത്തുകൾ അയച്ചിട്ട് അല്ലെ, ഒരു കത്ത് വിദേശത്തൊക്കെ എത്തണ്ടെങ്കിൽ ഒരു 2 ആഴ്ചയൊക്കെ കഴിയും അല്ലെ. അത് കഴിഞ്ഞ് അത് മറുപടി തിരിച്ച് ഇവിടെ എത്തുന്നവർക്ക് 2 ആഴ്ചയൊക്കെ കഴിയും. അപ്പോ അങ്ങനെ കത്തുകളിലൂടെയൊക്കെയാണ് പ്രഭുപാദര് ശിഷ്യന്മാരുമായിട്ടൊക്കെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എത്രയോ 10,000-കണക്കിന് കത്തുകൾ പ്രഭുപാദര് എഴുതിയിട്ടായിട്ടുള്ള ഓരോരോ ശിഷ്യന്മാർക്കും ഓരോരോ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ള കത്തുകളായിട്ട് തന്നെ അത് അത്രയും 10,000-കണക്കിന് കത്തുകൾ ഉണ്ടെന്ന് അവർ. നമ്മളൊന്നും ഇന്നത്തെ കാലത്ത് കത്തുകളെ എഴുതില്ല അല്ലെ. പഴയ കാലത്തിലാണെങ്കിൽ ഫോണില്ലാതെ എപ്പോഴെങ്കിലും ഒരു മാസത്തിൽ ഒരു കത്തൊക്കെ എഴുതും, വിദേശത്തൊക്കെ ആരെങ്കിലും അല്ലെ. പ്രഭുപാദർ ഓരോ ശിഷ്യന്മാർക്കും ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങളും ഓരോരോ നിർദ്ദേശങ്ങൾ കത്തുകളിലൂടെ 10,000-കണക്കിന് കത്തുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നത് പഴയ കാലങ്ങളിൽ എന്താണ്, പാരായണം ചെയ്ത് പഠിക്കുന്നതോ ഗ്രന്ഥങ്ങൾ നോക്കി പഠിക്കുന്നതോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഗുരുവിൽ നിന്ന് കേട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓർമ്മയിലുണ്ടായിരുന്നു, പദാനുപദ അർത്ഥങ്ങൾ വരെ. നമ്മളിപ്പോഴും 10 ആൾക്കാരുടെ പേര് പഠിച്ചു അല്ലെ. ദേവ്രതന്റെ 10 മക്കളുടെ പേര് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴും 10 ആളുടെ കിട്ടില്ല അല്ലെ. അപ്പൊ ഇതൊക്കെ കേട്ട പാടും തന്നെ അത് ഹൃദയത്തിൽ ഉറപ്പിച്ചിരുന്നു. അർബഭാവാത് എന്നതാണ് അർത്ഥവത്തായ മറ്റൊരു വാക്ക്. ബാല്യകാലം മുതലേ എന്നാണ് ഇതിനർത്ഥം. കുട്ടികളോട് വളരെ സ്നേഹവാത്സല്യങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ മുതലേ എന്നൊരർത്ഥം കൂടി ഈ വാക്കിനുണ്ട്. മറ്റു വാക്കുകളിൽ മറ്റുള്ളവരുടെ ഗുണത്തിന് വേണ്ടി അർപ്പിക്കപ്പെട്ട ജീവിതമാണ് പരമഹംസ ജീവിതം. ഒരു പിതാവ് തന്റെ പുത്രനോടുള്ള സ്നേഹത്താൽ പലതും ത്യജിക്കുന്നത് പോലെ മഹാസന്യാസികൾ മനുഷ്യ സമൂഹത്തിന്റെ പ്രയോജനത്തിന് വേണ്ടി അവരുടെ എല്ലാവിധ ശാരീരിക സുഖങ്ങളും ബലികഴിക്കും. ഇതുമായി ബന്ധപ്പെട്ട 6 ഗോസ്വാമിമാരെ സംബന്ധിച്ചുള്ള ശ്ലോകം എന്ന് പറയുന്നത്, അർബഭാത്ത് എന്ന് പറഞ്ഞാല് ബാല്യം മുതലേ, ഈ കാലം മുതലേ തപശ്ചര്യകൾ അനുഷ്ഠിക്കുകയുണ്ടായിരുന്നു. പരമഹംസ ജീവിതം എന്ന് പറയുന്നത് എന്താണ്, മറ്റുള്ളവരുടെ ഗുണത്തിന് വേണ്ടിയിട്ട്, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ജീവിതമാണ് പരമഹംസൻ എന്ന് പറയുന്നത്. ഒരു പിതാവ് തന്റെ പുത്രനോടുള്ള സ്നേഹം കൊണ്ട് പലതും ത്യജിക്കും അല്ലെ. പുത്രന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പലതും വേണ്ടായിരുന്നു. അതുപോലെ മഹാസന്യാസികൾ മനുഷ്യ സമൂഹത്തിന്റെ പ്രയോജനത്തിന് വേണ്ടി അവരുടെ എല്ലാ ശാരീരിക സുഖങ്ങളും ബലി കഴിക്കുന്നു. ചില പ്രഭുപാദർ തന്നെ, പ്രഭുപാദർക്ക് എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഉപേക്ഷിച്ചിട്ടാണ്. പ്രഭുപാദരുടെ പിതാവ് വലിയൊരു ബിസിനസ്സുകാരൻ അല്ലെ. അവര് അങ്ങനെ നല്ല നിലയിലുള്ള കുടുംബമാണ് അല്ലെ. പ്രഭുപാദർക്ക് പിന്നീട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് അതൊക്കെ ഉപേക്ഷിക്കേണ്ടത്. കുടുംബം, തന്റെ ജോലി അല്ലെ, വലിയ മരുന്ന് കമ്പനി ഉണ്ടായിരുന്നു, ഭാര്യ മക്കൾ ഇതൊക്കെ ഉണ്ടായിരുന്നു അല്ലെ.
ഇതൊക്കെ ഉപേക്ഷിച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാക്കളൊക്കെ രക്ഷിക്കാനായിട്ട്. അല്ലെ? പ്രഭുപാദര് ഇവിടെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ഭഗവാനെ കുറിച്ചോ കൃഷ്ണാഭവത്തെ കുറിച്ചോ യാതൊന്നും തന്നെ അറിയില്ല. അല്ലെ? ഭഗവത്ഗീതയോ ഭാഗവതോ ഇതിന് ചിന്ത ഒന്നും അറിയില്ല. ഭക്തി സേവനങ്ങൾ എങ്ങനെ അനുഷ്ഠിക്കണം ഇതിനെ കുറിച്ച് ഒന്നും തന്നെ ആർക്കും ഒരു അറിവില്ല. പ്രത്യേകിച്ച് ശ്രീചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് ലോകം പോലും അറിയില്ല. അല്ലെ? അപ്പോ ഇതൊക്കെ ശ്രീലപ്രഭുപാദരുടെ കാരുണ്യമാണ്. ശ്രീലപ്രഭുപാദരെ സർവ്വതും ഉപേക്ഷിച്ചിട്ട്, അല്ലെ, ഇവിടെ നേരത്തെ ശ്രീലപ്രഭുപാദരുടെ ആ ലീലാമൃതത്തിന്റെ സമ്മറി വായിക്കുകയുണ്ടായി. അല്ലെ? അപ്പൊ എല്ലാം ഉപേക്ഷിച്ച് പ്രഭുപാദർ വൃന്ദാവനത്തിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ചിന്തിക്കുന്നു, എനിക്കെല്ലാം ഉണ്ടായിരുന്നു, കുടുംബം, എന്റെ ബിസിനസ് എല്ലാം ഇപ്പോഴില്ലാതായി. അല്ലെ? എങ്കിലും പ്രഭുപാദർ സങ്കടപ്പെടുത്തില്ല. എന്താ പറയുന്നത്? ഇതൊക്കെ ഭഗവാന്റെ കാരുണ്യമാണ്. അല്ലെ? സ്യാഹം അനുഗ്രഹിച്ച ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിച്ചതാണെന്നാണ് പ്രഭുപാദർ ചിന്തിക്കേണ്ടത്. അല്ലെ? അല്ലാതെ നമ്മളെപ്പോലെ അത് നഷ്ടപ്പെട്ടു ഇത് നഷ്ടപ്പെട്ടു എന്നിട്ട് സങ്കടപ്പെടുകയല്ല ഉണ്ടായിരുന്നു. പ്രഭുപാദർ ഇതൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്, എന്നാൽ ഭഗവാൻ ഇതൊക്കെ എടുത്തു. എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്ക് എന്റെ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായിട്ട്, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് പോവാനായിട്ടുള്ള സമയമായി. അതുകൊണ്ടാണ് ഇപ്പോ വൃന്ദാവനത്തിലുള്ള 6 ഗോസ്വാമിമാരെ കുറിച്ച് പ്രഭുപാദരിയുടെ പറയുന്നു. അവരെന്താണ്? അവരൊക്കെ വലിയ മന്ത്രിമാരുടെയൊക്കെ പദവിയിൽ ഉണ്ടായിരുന്ന, അതുപോലെ വലിയ സമ്പന്നന്മാരുടെ ജമീന്ദാർമാരുടെ മക്കളൊക്കെ. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, അവര് രാജാവിന്റെ കീഴിൽ, നവാബ് ഹുസൈൻ ഷായുടെ കീഴിലുള്ള മന്ത്രിമാരായിരുന്നു, ധനകാര്യമന്ത്രി. അല്ലെ? ഓ, അവർ ആ പദവിയൊക്കെ ഉപേക്ഷിച്ചിട്ട് ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങളാണ് അവർക്ക് ശമ്പളമായി ലഭിച്ചത്. അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് അവര് ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ചേർന്നത്. അപ്പൊ അവരെന്തിനു വേണ്ടിയിട്ടാണ്? എന്താ പറയാ, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട്, ശ്രീചൈതന്യ മഹാപ്രഭുവിനെ സഹായിക്കുവാനായിട്ട് അവരുടെ എല്ലാം അവർ ഉപേക്ഷിക്കുകയുണ്ടായി. അതുപോലെ തന്നെ രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ ലീലകളെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെ? വലിയ ജമീന്ദാറുടെ മകനായിരുന്നു, ഒരേ ഒരു മകനായിരുന്നു. അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ വരിക. അതുപോലെ തന്നെ ശ്രീലപ്രഭുപാദരുടെ കൂടെ ധാരാളം വിദേശത്തുള്ള ഭക്തന്മാർ, വലിയ വലിയ സമ്പന്നന്മാരുടെ, കോടീശ്വരന്മാരുടെ മക്കളൊക്കെ പ്രഭുപാദരുടെ കൂടെ വരികയുണ്ടായി, പ്രഭുപാദരെ സഹായിക്കാൻ. അവരുടെ മാതാപിതാക്കളുടെ ഡിമാൻഡ് വരും, നിങ്ങൾക്ക് ഒന്നിക്കലേ സ്വാമി അല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത്. സ്വാമിയുടെ കൂടെ പോവുകയാണെങ്കിൽ ഒരു രൂപ പോലും നിങ്ങൾക്ക് തരില്ല. പ്രഭുപാദരെടുത്ത് അവർ പറയും. പ്രഭുപാദർ പറഞ്ഞു, ഞാനുണ്ട് നിങ്ങൾക്ക് എല്ലാം, അച്ഛനും അമ്മയൊക്കെ ആയിട്ട്. അവര് പ്രഭുപാദരോട് പറഞ്ഞു, സ്വാമിജി, ഞങ്ങൾക്ക് അവരുടെ സമ്പത്തൊന്നും വേണ്ട, നമുക്ക് സ്വാമിയെ ഉപേക്ഷിക്കാൻ കഴിയില്ല. പ്രഭുപാദർ പറഞ്ഞു, ഞാനുണ്ട് നിങ്ങൾക്ക് പിതാവായിട്ട്, സംരക്ഷകനായിട്ട്. അവരെയൊക്കെ ചേർന്ന് നിൽക്കുകയുണ്ടായി. അങ്ങനെ ധാരാളം ഭക്തന്മാരും ഓക്കെ. അപ്പൊ ഇവിടെ ഗോസ്വാമിമാരെ കുറിച്ചാണ് പറഞ്ഞത്. അവര് വെറും ഒരു കൗപീനം മാത്രം ധരിച്ച് പരിത്യാഗ ജീവിതം നയിച്ചു വരുന്നവരാണെന്ന് പറഞ്ഞു. എല്ലാ ശരീരത്തിന്റെ വേണ്ടുന്ന എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച് പ്രസാദം പോലും നല്ല രീതിയിൽ കഴിക്കാതെയാണ് അവരൊക്കെ ജീവിച്ചത്. രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്യുണ്ടായി. അല്ലെ? ആദ്യമൊക്കെ വീട്ടിൽ നിന്നും ജോലിക്കാരെയും ഭക്ഷണമൊക്കെ കൊണ്ടുകൊടുത്തിരുന്നു. എന്നാൽ അത് രഘുനാഥ് ഗോസ്വാമി സ്വീകരിച്ചു. എന്താണ്? അത് വൈഷ്ണവർക്കൊക്കെ പ്രസാദമായിട്ട് നൽകാം, അതൊരു നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ചു ആദ്യമൊക്കെ ചെയ്തു. പിന്നീട് വിചാരിച്ചു, ഞാനൊരു കർമ്മിയായിട്ടുള്ള ആളുടെ ആനുകൂല്യം കൈപ്പറ്റുന്നു, ഇത് വേണ്ട എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഉപേക്ഷിക്കുകയുണ്ടായി. അല്ലെ? പിന്നീട് ജഗന്നാഥ് ഭഗവാൻ ഓഫർ ചെയ്തിട്ടുള്ള ആ പ്രസാദത്തിനായിട്ട് പിന്നെയും വിചാരിച്ചു, ഞാൻ എന്തിനിങ്ങനെ കാത്തു നിൽക്കുന്നു, ഞാനെല്ലാം ഉപേക്ഷിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പം പ്രസാദം ഇപ്പം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആഗ്രഹിച്ചു നിൽക്കും. അത് പറഞ്ഞിട്ട് അതുപോലും കഴിക്കാതെ പിന്നീട് അവിടെയുള്ള പ്രസാദം വിതരണം ചെയ്യുന്ന അവിടെയുള്ള കടകളിൽ നിന്നൊക്കെയുള്ള പഴയ പ്രസാദമൊക്കെ കൊണ്ട് കളഞ്ഞിട്ടുള്ള അവിടെ നിന്ന് എടുത്തിട്ട് കഴിക്കുകയുണ്ടായി. അല്ലെ? ചൈതന്യ മഹാപ്രഭു അറിയുകയും അവിടെ പോയിട്ട് രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി കഴിക്കുകയും. ഇവരൊക്കെ പൂർണ്ണമായിട്ടും എല്ലാം ഉപേക്ഷിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഗോസ്വാമിമാർക്ക് കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങളായിരുന്നു ശരീരത്തിന് വേണ്ടുന്ന ആവശ്യങ്ങള് കുറക്കുവാൻ, അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ കുറക്കാനും, പിന്നീട് വസ്ത്രങ്ങൾ ആവശ്യമായിട്ടുള്ള അത്രമാത്രം വസ്ത്രം ധരിക്കാനൊക്കെ. അല്ലെ? സനാതന ഗോസ്വാമി നല്ലൊരു കാര്യമൊക്കെ, അദ്ദേഹത്തിന്റെ ബന്ധു ഒരു നല്ലൊരു കമ്പിളി പുതപ്പ് കൊടുക്കുകയുണ്ടായി. അല്ലെ? അത് പുതച്ചിട്ടാണ്
ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്ക് പോയത് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ആ കമ്പിളി പുതപ്പ് തന്നെ തുറിച്ച് നോക്കുകയുണ്ടായി, അതിനെ സൂക്ഷിച്ച് നോക്കുകയുണ്ടായി, ഒന്നും പറഞ്ഞില്ല. സനാതന ഗോസ്വാമിക്ക് തോന്നി അല്ലെ, താനൊരു പരിത്യാഗിയാണെന്ന് പറഞ്ഞിട്ട് വലിയൊരു പുതപ്പൊക്കെ പതിച്ചിട്ട്, പുതിയൊരു പുതപ്പൊക്കെ പതിച്ചിട്ട് നടക്കുന്നു അല്ലെ. അപ്പൊ അതാണ് എന്നെ മഹാപ്രഭു ശ്രദ്ധിച്ചതെന്ന് മനസ്സിലാക്കും. പിന്നീട് അത് ഒരു അലക്കുകാരന് കൊടുത്തിട്ട് അലക്കുകാരന്റെ ഒരു പഴകിയ ദാരങ്ങളൊക്കെ വീണ ഒരു കമ്പിളി പുതപ്പ് പകരമായിട്ട് വാങ്ങിക്കുകയും ചെയ്യും. മഹാപ്രഭു അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയുണ്ടായി. അപ്പോ അവരൊക്കെ ഷഡ്ഗോസ്വാമിമാരൊക്കെ പരിത്യാഗ ജീവിതം എങ്ങനെയാണെന്ന് കാണിച്ചു തന്നിട്ടുള്ള അവർ അത്രയും സമ്പന്നരായിട്ടും അതൊക്കെ ഉപേക്ഷിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട്. ഇപ്പോ ഇന്ന് പ്രഭുപാദർ പറയും, ഇന്ന് ഗോസ്വാമിമാരെ അനുകരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരെ പോലെ വേഷമൊക്കെ ധരിച്ചിട്ട് നടക്കുന്നു, എന്നാൽ അവരുടെ മനസ്സ് മുഴുവൻ പണത്തെക്കുറിച്ചും സ്ത്രീകളെ കുറിച്ചും ഒക്കെയാണ് ചിന്തയത്. ഈ ഗോസ്വാമിമാരൊക്കെ അത്രയും പരിശുദ്ധരായിട്ടുള്ള ഭക്തന്മാർ, അവരൊക്കെ ഭഗവാന്റെ നിത്യലീലുള്ള മനുഷ്യരിമാരാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സഹായിക്കുവാനായിട്ട്, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ പങ്കെടുക്കുവാനായിട്ട് അവരൊക്കെ വന്നിട്ടുള്ളതാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു നൽകിയിട്ടുള്ളതാണ് വൃന്ദാവനത്തിലെ എല്ലാ തീർത്ഥസ്ഥലങ്ങളും ആ പുണ്യസ്ഥലങ്ങളും വീണ്ടെടുക്കുവാനായിട്ട്. രാധാകുണ്ടും ശ്യാമകുണ്ടും ഗോവർദ്ധനവും അങ്ങനെ ധാരാളം ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള പല ലീലാസ്ഥലികളും കണ്ടെടുക്കുവാനായിട്ട് ഗോസ്വാമിമാരെയാണ് എന്താണ് അവർക്ക് കൃത്യമായിട്ട് അറിയാം എവിടെയാണ് രാധാകൃഷ്ണന്മാരുടെ ലീലകള് നടന്നിട്ടുള്ളത്. ഇപ്പോ ഇവര് സാധാരണ ആൾക്കാരല്ല. എന്നാൽ ഇന്ന് പലരും വൃന്ദാവനത്തിൽ ഇതുപോലെ ഗോസ്വാമിമാരെ പോലെ ആവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ഗോസ്വാമിമാരെ പോലെ നടിച്ചുകൊണ്ട് ജീവിക്കുന്നു. എന്നാൽ അവരുടെ പറയാം, അവരുടെ മനസ്സ് നിറയെ പലതരം ഭൗതിക ആഗ്രഹങ്ങളായിരിക്കും. എന്നാൽ വേഷത്തിൽ അവര് ഗോസ്വാമിമാരെ അനുകരിക്കാനായിട്ട് ശ്രമിക്കും. ഗോസ്വാമിമാര് ഇവിടെയുള്ള സാധാരണ ബദ്ധജീവാത്മാക്കളല്ല, അവരൊക്കെ ഭഗവാന്റെ നിത്യലീലയിലുള്ളവരാണ്. രൂപഗോസ്വാമി, രൂപം മനസ്സിലാക്കി അല്ലെ. അങ്ങനെ ഓരോ ഗോസ്വാമിമാരായാലും ആചാര്യന്മാരൊക്കെ എന്താണ്? ഭഗവാന്റെ നിത്യലീലയിലുള്ളവരാണ്. അവരൊക്കെ ഇവിടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് വന്നു. പാവങ്ങളായ പതീതാത്മാക്കളുള്ള അനുഗമം മൂലം 6 ഗോസ്വാമിമാർ അവരുടെ മന്ത്രസമാനങ്ങളായ ഉന്നത പദവികൾ ഉപേക്ഷിച്ച് ഭിക്ഷാന്തേഹികളായി പ്രതിജ്ഞയെടുത്തു. ശാരീരിക ആവശ്യങ്ങൾ കഴിയുന്നത്ര പരിമിതപ്പെടുത്തി അവർ കൗപീനധാരികളായി ഭിക്ഷാപാത്രം എടുത്തു. അപ്രകാരം അനവധി വൈഷ്ണവ സാഹിത്യങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിലൂടെ പ്രസിദ്ധീകരിക്കുന്നതിലൂടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആജ്ഞ പാലിച്ച് വൃന്ദാവനത്തിൽ വസിച്ചു. എന്താ പറയുന്നത്? ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സഹായിക്കുവാനായിട്ട് ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ, ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ശ്രീല രൂപഗോസ്വാമി ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോ അവരൊക്കെ അവരുടെ ജീവിതം പൂർണ്ണമായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുള്ളതായിരുന്നു. നമുക്ക് ബാക്കി ഭാഗങ്ങൾ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. സുന്ദരായ ശ്രീമദ് ഭാഗവതം ശ്രീ പ്രഭുപാദ ജയ ഗുരുരാജ് ഹരേ കൃഷ്ണ. ബുധനാഴ്ചയാണ് ഏകാദശി. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, 17-ാം തീയതിയാണ് ഏകാദശി. ഇന്ദിര ഏകാദശി. ഭരണസമയം 6-18-ാം തീയതി 6:19 മുതൽ 10:22 പോലെ തന്നെ, സാധാരണ പോലെ തന്നെയാണ്. സൂര്യോദയം മുതൽ 10:22 വരെ ഉണ്ട് കേട്ടോ. ചില ഏകാദശികളാണ് അല്ലെ ചെറിയ ഷോർട്ട് ടൈം മാത്രമായിട്ട് ഉണ്ടാവുക. ഇത് സാധാരണ പോലെ തന്നെയാണ്. വേറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാമല്ലോ. വംശകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവച പതിതാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകുടി വൈഷ്ണവ പ്രഭുപാദിക്ക് ഹരേ കൃഷ്ണ. സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.